ഹായ്, അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ഗ്രിൽഡ് റെസിപ്പി ആയിട്ടാണ് വന്നത്. ആടിൻ്റെ മട്ടൻ്റെ കാല്, ഫുൾ ഒരു കാല് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ, പുറത്ത് പോകണ്ട, അതേപോലെ ഓവൻ വേണ്ട, നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം കൊറോണ സമയമൊക്കെ ആണെങ്കിലും നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സ്റ്റീംഡ് ഗ്രിൽഡ് മട്ടൻ ലെഗ്. ഓക്കെ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഇതാ നന്നായി വെന്ത് കിട്ടി. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇത്. കുബൂസിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ, ചപ്പാത്തി ആയാലും മതി. ഞങ്ങൾക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. പൊതുവേ മട്ടന് ചൊയുണ്ട്, മട്ടന് എന്താ ഭയങ്കര ശൂരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും അധികം കഴിക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ മട്ടൻ അധികം കഴിക്കാറില്ല, മട്ടന് ഭയങ്കര ചൊയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ രീതിയിലാക്കിയ ഒരു ചൊയയില്ല, ഒരു ഇതില്ല, നല്ല കിഡു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മട്ടൻ ലെഗ് ആട്ടോ എടുത്തത്. ഒരു 1.5 കിലോ പോലെ ഉണ്ട് ഇത്. ഓക്കെ, മൂത്ത ആടിൻ്റെതാവരുത് കേട്ടോ, ഇളയ ആടിൻ്റെ ലെഗാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇനി ഞാനിത് നന്നായി വരങ്ങി കൊടുക്കട്ടെ. ഇതാ നന്നായി സ്ലിറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്, നന്നായി വരങ്ങി കൊടുത്തിട്ടുണ്ട് 2 ഭാഗവും. ഓക്കെ, ഇനി ഞാനിതാ ഇതിന് 2 ജോയിൻ ഉണ്ട്. ഇവിടെ ഒരു ജോയിനുണ്ട്, ഇവിടെ ഒരു ജോയിനുണ്ട്. നമ്മളിത് സ്റ്റീം ചെയ്തിട്ട് തവ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓവനിലാണേ ഓവനിലും ചെയ്യാം. അപ്പോൾ അത് ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 2 ജോയിനും ഒന്ന് കത്തി വെച്ച് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ഒതുക്കി ഇങ്ങനെ വെക്കാൻ പറ്റും. ഓക്കെ, കണ്ടോ, ഈ ഭാഗവും ഞാനൊന്ന് പൊട്ടിച്ച് ഈ ഭാഗവും, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒതുക്കി വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പുരട്ടാണ്. നമ്മൾ മട്ടനിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും ഉപ്പാക്കി കൊടുക്കട്ടെ. 1/4 ടേബിൾ സ്പൂണോളം ഉപ്പ് വരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്. ഇത് മസ്റ്റാണ്. ഇതാണ് നമ്മൾ നല്ല സോഫ്റ്റ് ആക്കുന്നത് മട്ടന്. ഉപ്പും ചെറുനാരങ്ങ നീരും പുരട്ടി. ഇനി ഒരു 15 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് പുരട്ടി കൊടുക്കാം. 15 മിനിറ്റോളായി. ഇനി ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളിയാണ്, 1/2 ടേബിൾ സ്പൂൺ വീതം. ഇതൊന്ന് നന്നായി ഇതിൻ്റെ മേലേക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ഓരോന്നും നമ്മൾ തേക്കുന്ന ഓരോ ചേരുവയുടെ മേലേൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചെടുക്കണേ. ഈ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയെ. ഇത് ഓപ്ഷണലാണ്, പക്ഷേ മട്ടൻ ഇതായതുകൊണ്ട് ഞാൻ ഇടുകയാണ്. വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഇത് എല്ലാ ഭാഗത്തും നമ്മൾ ഈ വരഞ്ഞെടുത്തതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കണേ. ഇനി നമ്മൾ ഇതാ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, അതേപോലെ 1/2 ടേബിൾ സ്പൂണ് നമ്മൾ ചെറിയ ജീരകം, ക്യൂമിൻ സീഡ്, ചെറിയ ജീരകം പൊടിച്ചത്. പിന്നെ അറബിക് സ്പൈസ് മസാല, അറബിക് മസാല ആണ്. ഇതില്ലെങ്കിൽ ഇത്തിരി ജീരകം അധികം കൂട്ടി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മളെ ഗരം മസാല ഇത്തിരി കൂട്ടിയാൽ മതി കേട്ടോ. 1 ടീസ്പൂണ് ഗരം മസാല കൂട്ടിയാലും മതി. ഞാൻ ഇതുള്ളതുകൊണ്ടാണ് അറബിക് മസാല. പിന്നെ നമ്മളെ വറ്റൽമുളക് ചതച്ചത്, ഇത് 1 ടീസ്പൂണിൻ്റെ. ഓരോന്നിട്ടിട്ട് നമുക്ക് നന്നായി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിപ്പിച്ചെടുക്കാം. ഓക്കെ, അത് ഞാൻ പെപ്പർ ഇടുകയാണ്. അങ്ങനെ ഓരോന്നിട്ടിട്ട് തേച്ച് കൊടുക്കുകയാണ്. 3/4 ടേബിൾ സ്പൂണ് അറബിക് മസാല ആണ്. ഞാനൊരു 2 എരിവുള്ള പച്ചമുളക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ മേലെ നന്നായി പിടിപ്പിച്ചെടുക്കട്ടോ. ഇത് ഈ മസാലകൾ ഓരോന്ന് ഇതിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇട്ടോ. നന്നായി നമുക്ക് പറ്റുന്നിടത്തോളം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി ഞാൻ എന്താ ഫുള്ളായിട്ട് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ സ്ലിറ്റ് ഇട്ട് കൊടുത്തില്ലേ, നമ്മൾ വരങ്ങി കൊടുത്തതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണെ മുഴുവനായിട്ട്. ഓക്കെ, അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഗ്രില്ല് ചെയ്യുമ്പോൾ ഇതും കൂടെ എല്ലാ സ്ലിറ്റിൻ്റെ ഇടയിലും വെച്ച് കൊടുക്കുക കേട്ടോ. അതാ ഞാൻ ആദ്യം നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. ഇത് 1.5 കിലോ പോലല്ലേ, ഞാൻ 1/2 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുള്ളൂ കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയും. ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലാണ്. നിങ്ങൾക്ക് ഗീയോ ബട്ടറോ ഇനി നമ്മൾ സൺഫ്ലവർ ഓയിലോ
ഉപയോഗിച്ച് കൊടുക്കാം. നന്നായിട്ട് 2 ടേബിൾ സ്പൂൺ എല്ലാ ഭാഗത്തേക്കും ആക്കാം. ഓക്കെ, ഇനി ഞാൻ എന്താ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായിട്ട് ഇത് കവർ ചെയ്യാനേ. ഇത് ഞാനിനി ഫ്രിഡ്ജിൽ വെക്കാൻ പോകാൻ ഒരു 10-12 മണിക്കൂറോളം. എത്ര വെക്കുന്നോ അത്രയും നല്ലതാണ്. നമ്മളെ മട്ടന് നന്നായി സോഫ്റ്റ് ആയിട്ട് വരും നമ്മൾ ചെറുനാരങ്ങ ഒഴിച്ചുകൊണ്ടേ. അപ്പോൾ രാത്രി, ഇപ്പോൾ നമ്മൾ നാളെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി, അല്ലെ രാത്രി ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയൊക്കെ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. മിനിമം ഒരു 8-9 മണിക്കൂർ എന്തായാലും വെക്കണേ. ഓക്കെ, ഇതാ ഞാൻ മട്ടൻ പുറത്തെടുത്ത് ഒരു 12 മണിക്കൂറോളായി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി ഞാൻ ഇത് മാത്രം, ഈ മട്ടൻ മാത്രം ഒരു ഫോയിൽ പേപ്പർ, നിങ്ങൾക്ക് വാഴൻ്റെ ഇല വാട്ടിയിട്ട് അത് വേണേൽ യൂസ് ചെയ്യുക. ഇത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക കേട്ടോ. ഇനി ഞാനിതാ ഒരു വലിയ വട്ടച്ചെമ്പ്, നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ ഇടുന്ന വലിയ ചെമ്പെടുത്ത് അത് ഞാനൊരു അത്യാവശ്യം നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 3 ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം അത് നമ്മൾ 1 മണിക്കൂർ സ്റ്റീം ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ വെള്ളം വറ്റി പോകരുതല്ലോ. ഇനി അതുപോലെ ഞാനൊരു ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഡ്ഡലിൻ്റെ ആ തട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഞാൻ നമ്മളെ മട്ടനില്ല ഇതാ ഞാൻ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ 2 ഭാഗം. അപ്പോൾ ഈ വെള്ളമൊന്നും ഇതിലേക്ക് കയറാതിരിക്കാൻ എന്നിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത് വെച്ചെടുത്ത് ഇങ്ങനെ ഒതുക്കി പൊതിഞ്ഞാണ് വെച്ച് കൊടുത്തത്. ഇനി നമ്മളിത് ഞാൻ ചൂടാകാൻ വെച്ചുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് കവർ ചെയ്യുക. ഇത് ഇനി തീരെ പുറത്തു പോകരുത്. നമ്മൾ ദമ്മൊക്കെ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഞാൻ മൈദ ഇട്ട് ഒട്ടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഈ മുടിമേൽ ഫുള്ള് മൈദ ഒട്ടിച്ചുകൊണ്ട് ഇത് വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് നമ്മളെ ചെമ്പ് അടിച്ചെടുക്കട്ടെ. മേലെ ഒരു ചെറിയ വെയിറ്റും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെള്ളം തിളച്ചിട്ടിട്ടോ 1 മണിക്കൂർ നമ്മൾ ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. സ്റ്റീം ചെയ്ത് ആവി കയറ്റിയെടുക്കുകയാണ്. ആ ആവിയിൽ വേണം നമ്മളെ മട്ടൻ വെന്ത് വരാൻ. ഓക്കെ, 1 മണിക്കൂർ എന്തായാലും എടുക്കും. പിന്നെ ചില നല്ല വേവുള്ള മൂത്ത മട്ടന് ഒക്കെ ആണെങ്കിൽ 1.5 മണിക്കൂർ 1.25 ഓരോ മട്ടൻ അനുസരിച്ചിരിക്കും കേട്ടോ. 1.5 മണിക്കൂറൊക്കെ ആവും, അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ട് നമ്മൾ വെച്ചിട്ട് ഓഫ് ചെയ്ത്, ഞാൻ 15 മിനിറ്റായി ഓഫ് ചെയ്തിട്ട് ഞാനൊരു 1.5 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. എനിക്കൊരു പേടി എന്തോ ഇല്ലേന്ന് 1 മണിക്കൂറായപ്പോൾ. അപ്പോൾ ഞാൻ ഒന്നുകൂടി വെച്ച് 1/2 മണിക്കൂർ. ഇത് നമുക്ക് പൊളിച്ചിട്ട് നോക്കാം. നല്ല ടൈറ്റ് കേട്ടോ. ഇത് അത്രയും എയർ പുറത്ത് പോകാണ്ടാക്കിയോണ്ടേ ഇതൊന്ന് ഞാൻ എടുക്കട്ടെ കത്തി വെച്ചിട്ട്. ഇതാ മെല്ലെ തുറന്ന് പൊന്തിച്ചെടുക്കട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായി വെന്തുണ്ട് കേട്ടോ. 1.5 മണിക്കൂർ കൊണ്ട് തന്നെ വേവുക. എനിക്കൊരു പേടിയോണ്ട് തന്നെ വെച്ചതാ. എല്ലുമെന്നൊക്കെ വിട്ട് നല്ല ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഒരു തവ ഗ്രില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നൊന്ന് പുറമൊന്ന് ക്രിസ്പി ആവുകയും ചെയ്യും. അതിൻ്റെ കൂടെ ചാർക്കോൾ ഇടുമ്പോൾ ആ ഒരു സ്മോക്കിൻ്റെ ടേസ്റ്റും വരും. ഓക്കെ, ഞാൻ ഫ്രൈ പാൻ എടുക്കട്ടെ. 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളെ മട്ടന് സൈഡിൽ മെല്ലെ വെച്ചെടുക്കുകയാണ്. സൂക്ഷിച്ച് വെക്കണം. എന്താ കണ്ടോ, ഇത് വെച്ചെടുക്കുകയാണ്. നമുക്ക് എല്ലാ സൈഡും തിരിച്ച് മറിച്ച് വിട്ടിട്ട്, വലിയ ഫ്രൈ പാനിൻ്റെ അടുത്ത് ഇപ്പോൾ ഇതേ ഉള്ളൂ. അതൊക്കെ വലുതുണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നന്നാകുക. തിരിച്ച് മറിച്ചിട്ട് ഒന്നൊന്ന് മുരിച്ചെടുത്താൽ മതി. നല്ലോണം വെന്തുണ്ട്. ഓക്കെ, ലാസ്റ്റ് നമുക്ക് 2 മിനിറ്റ് തിരി ചാർക്കോളും ഇടാം. ഇനി ഞാൻ ഒരു ചാർക്കോൾ എടുത്ത് കത്തിച്ച് ഉണ്ട്, അത് ഇതിൽ വെച്ചെടുക്കുകയാണ്. അത് ഇത്തിരി ഓയിൽ ഒഴിച്ചെടുക്കണം. മട്ടൻ തിരിച്ച് മറിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഓയിലുണ്ട്, അത് ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ട് ഞാൻ ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കുകയാണ്. തീ ഓഫാക്കിട്ടോ നമ്മുടെ മട്ടൻ കാല് ഗ്രില്ല് ചെയ്ത് ഇവിടെ റെഡിയാണ്. കണ്ടോ, നമുക്ക് ഔട്ട്ഡോർ പോണ്ട, ഓവൻ വേണ്ട, ഒന്നും വേണ്ട. അടിപൊളിയായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ഓവനിൽ ചെയ്യണമെങ്കിലും ചെയ്യട്ടോ. അത് 200 ഡിഗ്രിയിൽ
1 മണിക്കൂർ വെച്ചാൽ മതി. നമ്മളെ ബേക്കിംഗ് ട്രേയിൽ ഇത് വെക്കുക, എന്നിട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് 1 മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ അതിലേക്ക് എനിക്ക് ടേസ്റ്റ് ഒന്നുകൂടി ഇതാ ഇഷ്ടം, സ്റ്റീം ചെയ്തിട്ട് ഗ്രില്ല് ചെയ്യുന്ന. ഓക്കെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് മറക്കാതെ എന്നെ അറിയിക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു.